ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഒരു ചായ കുടിക്കാൻ പൂതിയായപ്പോൾ ഇറങ്ങിയതാട്ടോ ഞങ്ങൾ. സത്യം പറഞ്ഞ റൂമൊന്നും ഉണ്ടാക്കാൻ കഴിയെങ്കിലും കൂട്ടുകാരൊപ്പം ഇങ്ങനെ ഒരുമിച്ച് ചായ കുടിക്കാൻ വരുന്നത് ഒരു വൈബ് തന്നെയല്ലേ. ഞങ്ങളെ റൂമൊന്നും കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ ഈ ചായമക്കാനി എന്ന് പേരുള്ള ഈ ചായക്കടയ്ക്ക്. പേര് സൂചിപ്പിക്കണ പോലെ തന്നെ യിൽ നല്ല അസല് കേരള വൈബ് കിട്ടുന്ന ഒരു ഇടാണ് കേട്ടോ ഇത്. ഇവരൊക്കെ എൻ്റെ കൂടെ താമസിക്കുന്ന ഇവിടെ യിൽ നിന്ന് എനിക്ക് കിട്ടിയ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ് കേട്ടോ. ഏകദേശം 6 മാസമായിട്ടോ ഞാൻ യിലേക്ക് വന്നിട്ട്. ആദ്യമൊക്കെ റൂമിൽ താമസിക്കുമ്പോൾ ആരും പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ എന്തോ ടെൻഷനും ഒരു ഒറ്റപ്പെട്ട ഫീലിംഗ് ഒക്കെയാണ്. പിന്നെ മെല്ലെ മെല്ലെ ഇവരൊക്കെ എൻ്റെ ഉറ്റ ചങ്ങായിമാരായി. പരസ്പരം സന്തോഷങ്ങളും ദുഃഖങ്ങളൊക്കെ പങ്കുവെച്ച് അതിലുപരി തമാശകളൊക്കെ പറഞ്ഞ് ഒരു ഫാമിലി മെമ്പേഴ്സിനെ പോലെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ ചില ദിവസങ്ങളിലൊക്കെ ഒന്ന് മൈൻഡ് റിലാക്സ് ആക്കാനൊക്കെ വേണ്ടി പോലെ ചായ കുടിക്കാനും നടക്കാനൊക്കെ ഒന്ന് ഇറങ്ങും. സത്യം പറഞ്ഞ ഓരോ പ്രവാസിക്കും ഒരുപാട് ടെൻഷനുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതിൽ നിന്നൊക്കെ അവർക്ക് ഏക ആശ്വാസം ഇത്തരത്തിലുള്ള നല്ല സൗഹൃദങ്ങളായിരിക്കും.